ഹലോ വെൽക്കം ബാക്ക്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഊത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. 3 രീതിയിലാണ് ഈ ഒരു ഊത്തപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഊത്തപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ഞാനിവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് 1 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. 1 മണിക്കൂർ കുതിർത്ത് വെച്ചാൽ മതി. ഇനി 1 മണിക്കൂറിന് ശേഷം ഇത് ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചോറും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ചോറൊക്കെ നിങ്ങൾ ഏകദേശം ഒരു അളവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചായിട്ട് ചേർത്തിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. അപ്പോഴാണ് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടുക. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വെള്ളമാണ്. ഒരുപാട് വെള്ളം ചേർക്കരുത്, അല്പം മാത്രം വെള്ളം ചേർത്തിട്ട് വേണം നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അല്പം വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഞാനിതിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലൊരു പാത്രത്തിലേക്കാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഞാനിവിടെ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഇതൊരു കോട്ടൻ്റെ തുണി വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വെയിറ്റുള്ള എന്തെങ്കിലും അതിൻ്റെ മേലയിലേക്ക് വെച്ച് കൊടുത്താലും മതി. ഒട്ടും തന്നെ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിപ്പം ഏകദേശം ഒരു വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്നു നോക്കുകയാണ്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈസ്റ്റൊന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ വേണ്ടത് സവാളയാണ്. സവാള ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, തക്കാളി, പിന്നെ കരിവേപ്പില, മല്ലിയില, പച്ചമുളക് ഇതെല്ലാം ഞാനിതൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യത്തെ രീതിയിലുള്ളത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ അതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് സവാളയും തക്കാളിയും ക്യാരറ്റും പച്ചമുളകും കരിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഒരു മിക്സ് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ രീതിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കുത്തായിട്ട് വരും. പിന്നെ 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിവിടെ കുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു മിക്സ് ഇല്ലേ, മുട്ടയും അതുപോലെ തന്നെ ഉള്ളിയും ഒക്കെ ഇട്ടിട്ടുള്ളൊരു മിക്സ്, ആ ഒരു മിക്സ് ഇതിലേക്ക് ഇതിൻ്റെ മേലയിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ അതൊന്ന് കുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗവും നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. അങ്ങനെ അതവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ രീതിയിൽ ഇതുപോലെ തന്നെ നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ബാറ്റർ അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ മേലയിലേക്ക് കുറച്ച് സവാള കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ക്യാരറ്റും പിന്നെ തക്കാളിയും പച്ചമുളകും കരിവേപ്പിലയും മല്ലിയിലെല്ലാം കട്ട് ചെയ്ത് അടിച്ചിട്ടില്ലേ, അതും കൂടി ഇതിൻ്റെ മേലയിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ അതവിടെ ഒന്ന് റെഡി ആവണം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. പിന്നെ നമ്മളിതുപോലെ ഒന്ന് മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ അതും അവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ രീതിയിൽ നമുക്കിങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം കുറച്ച് മയോണൈസ് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് മയോണൈസ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. കുറച്ച് മയോണൈസ് ചേർത്ത് കൊടുക്കാം. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ക്യാരറ്റും തക്കാളിയും എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ നടുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ റോൾ ചെയ്യാൻ എളുപ്പമാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് റോൾ ചെയ്തെടുക്കാനും പറ്റും. നമുക്കിതൊരു റോള് പോലെ ആക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഷവർമ ഒക്കെ കഴിക്കുന്ന പോലെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഞ്ച് ഫ്രൈ അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടൊക്കെ വെക്കുകയാണെങ്കിലും ഇതിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇതെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. ഈ 3 രീതിയിൽ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തേതെയും കൂട്ടുകാരുണ്ടെങ്കിൽ അല്ല ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Thank you.